नमस्कार विनोदों, मेरा नाम है विनोद। आप देख रहे हैं विनोद, तो चलिए विनोद करते हैं। ഗായ്സ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണ ഈ ബോയ മൈക്ക് ബോയ M1 മൈക്കാണ്. ഇതാണ് അതിൻ്റെ ബോക്സ്. ഞാൻ ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ക്ലിപ്പ് ഓൺ മൈക്ക് ഫോർ സ്മാർട്ട് ഫോൺ, DSLR, ക്യാമറ റെക്കോർഡേഴ്സ്, അതൊക്കെയാണ് ഫീച്ചേഴ്സ്. അതിൻ്റെ റേറ്റ് 1650 ആണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് പോകും. ആദ്യം അതിൻ്റെ ഉള്ളൊരു പൗച്ചാണിത്. ഇതൊരു യൂസർ മാനുവൽ. ഇതതിൻ്റെ വാറണ്ടി കാർഡ്. സൈഡിൽ വയ്ക്കാം. ഈ മൈക്ക് എടുക്കാം. ഇതാണ് മൈക്ക്. ബോയ M1 മൈക്ക്. ക്യാമറ ഓഫ് ഓൺ സ്വിച്ച്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതെൻ്റെ കേബിൾ. ഇതാണ് അതിൻ്റെ എൻഡ്. നമ്മൾക്ക് അതിൻ്റെ അതിൻ്റെ ഇപ്പോൾ ഒരു പാക്കറ്റ് ഉണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഇതിലുള്ള ഒരു ക്ലിപ്പാണ്. അതിൻ്റെ ക്ലിപ്പാണിത്. അടുത്തത് അതിൻ്റെ ബാറ്ററി, കോയിൻ ബാറ്ററി. പിന്നെ ഒരു സ്പോഞ്ച്, അതിൻ്റെ തലപ്പിൽ കൊടുക്കാൻ പറ്റുന്നതാ. ഇതിൻ്റെ തലപ്പിൽ കൊടുക്കുക. പിന്നെ ഒരു കണക്ടറാണ്. ഇത് 3.5 mm ജാക്കാണ്. സ്മാർട്ട് ഫോൺസിലൊക്കെ കുത്താൻ പറ്റാം. നമ്മൾക്കതിൻ്റെ ബാറ്ററി ഇടാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എൻ്റെ പുതിയ വീഡിയോകൾ